സിബിഐയെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സർക്കാർ ഉപയോഗിക്കുന്നുവെന്ന ആരോപണം നേരത്തെയും ഉയർന്നിട്ടുണ്ട്. ചില്ലറ വ്യാപാര മേഖലയിലെ വിദേശ നിക്ഷേപത്തിൽ സർക്കാരിനുള്ള പിന്തുണ തൃണമൂൽ കോൺഗ്രസ് പിൻവലിച്ചപ്പോൾ രക്ഷക്കെത്തിയത് മായാവതിയും മുലായം സിംഗുമായിരുന്നു. രണ്ടുപേർക്കുമെതിരെയുള്ള സിബിഐ കേസുകളാകട്ടെ ഇപ്പോൾ നിലച്ചുമട്ടാണ്. നേരത്തെ സർക്കാരിനെ മുലായവും മായാവതിയും എതിർത്തപ്പോൾ ഇവർക്കെതിരായ സിബിഐ അന്വേഷണത്തിന് വേഗത ഏറെയായിരുന്നു. ആന്ധ്രയിൽ വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡി കോൺഗ്രസ് വിട്ട് വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരിച്ചതോടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജയിലിലായി. സഖ്യകക്ഷികൾക്കുള്ള മുന്നറിയിപ്പാണ് സ്റ്റാലിന്റെ വസതിയിലെ റെയ്ഡെന്ന് ബി ജെ പി ആരോപിച്ചു. സഖ്യം വിട്ടാൽ ഗതി ഇതായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് റെയ്ഡ് നൽകുന്നതെന്ന് ബി ജെ പി വക്താവ് രാജീവ് പ്രതാപ് റൂഡി. സ്റ്റാലിന്റെ വസതിയിലെ റെയ്ഡ് അനവസരത്തിലായെന്ന് പി ചിദംബരം സമ്മതിച്ചത് കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായിരുന്നു. സിബിഐയുടെ ചുമതലയുള്ള മന്ത്രിയെ അതൃപ്തി അറിയിച്ചിരുന്നു എന്ന ചിദംബരത്തിന്റെ വാക്കുകൾ ഇത്തരം കാര്യങ്ങളിൽ സർക്കാരിന് ഇടപെടാനാകുമെന്ന പരോക്ഷ സൂചനയും നൽകുന്നു. എന്നാൽ സർക്കാരിന്റെ അറിവോടെയല്ല റെയ്ഡെന്ന് രാജീവ് ശുക്ല പറഞ്ഞു. ആണവ കരാർ വിഷയത്തിൽ സിപിഐഎം കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതോടെയാണ് പിണറായി വിജയനെ സിബിഐ പ്രതിചേർത്തതെന്ന് സിപിഐഎം നേതാക്കൾ ആരോപിച്ചിരുന്നു. പിന്തുണ പിൻവലിക്കുന്നതിന് മുമ്പ് വരെ ലാവ്ലിൻ വിഷയത്തിൽ സിബിഐ അന്വേഷണം മന്ദഗതിയിലായിരുന്നു. സിബിഐയെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നെന്ന ആരോപണം നേരത്തെയും ഉയർന്നിരുന്നെങ്കിലും സ്റ്റാലിന്റെ വസതിയിലെ റെയ്ഡ് ഇതിന് അടിവരയിടുന്നതായി. സിബിഐ ദുരുപയോഗം ചെയ്തുവെന്ന പ്രതിപക്ഷ ആരോപണം കൂടുതൽ ശക്തമാക്കാനും ഇത് ഇടയാക്കിയിട്ടുണ്ട്. അധികാരം നിലനിർത്താനും രാഷ്ട്രീയ നേട്ടങ്ങൾക്കുമായി രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസി മാറുകയാണോ? സർക്കാർ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്രമായ അന്വേഷണ ഏജൻസി വേണമെന്ന ആവശ്യം വരുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ഇ ആർ രാഗേഷ്, ന്യൂഡൽഹി, ഇന്ത്യ വിഷൻ.